വാർത്തകൾ ആദ്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞ ദിവസം ചിറയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ വിവാഹം നടത്തുന്നതിനായുള്ള ഒരു അപേക്ഷ കണ്ട് പോലീസ് ഞെട്ടി. പിണറായി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് സമാനമായ സ്റ്റേഡിയത്തേക്കാൾ വലിയ ക്ഷേത്ര മൈതാനത്തിൽ വെച്ച് 500 പേരെ പങ്കെടുപ്പിച്ചുള്ള ചടങ്ങിനാണ് അനുമതി തേടിയത്. പക്ഷേ അപേക്ഷ സ്വീകരിച്ച പോലീസ് ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. വരൻ യൂത്ത് കോൺഗ്രസ് നേതാവും ചിറയൻകീഴ് അഴൂർ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സജിത്, വധു കല്ലമ്പലം സ്വദേശിനി ശ്രുതി, ജൂൺ 15 കല്യാണം. ഈ വിവാഹത്തിന് അനുമതി തേടിയാണ് സജിത് പോലീസ് സ്റ്റേഷനിലെത്തിയത്. കോവിഡ് മാനദണ്ഡ പ്രകാരം വിവാഹം നടത്താനുള്ള അപേക്ഷയിൽ ആവശ്യം കണ്ട പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യം ഒന്നാം വരുന്നു. ചടങ്ങിൽ 500 പേരെ പങ്കെടുപ്പിക്കാൻ അനുമതി നൽകണമെന്നായിരുന്നു ആവശ്യം. കാര്യം മൊത്തത്തിലൊന്ന് നോക്കിയപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങാണ് പ്രചോദനം. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ അനുവദിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ അതേപടി പാലിച്ച് വിവാഹ ചടങ്ങുകൾ നടത്താമെന്നാണ് സജിത്തിന്റെ നിലപാട്. സെൻട്രൽ സ്റ്റേഡിയത്തേക്കാൾ വലുപ്പവും വിസ്തീർണവുമുള്ള ചിറയൻകീഴ് ശാർക്കര ക്ഷേത്ര മൈതാനമാണ് വിവാഹത്തിന് വേദിയായി തെരഞ്ഞെടുത്തത്. വരുന്നവർക്ക് സാമൂഹിക അകലം പാലിച്ചിരിക്കാൻ തരത്തിലുള്ള പന്തൽ ക്ഷേത്ര മൈതാനത്ത് തയ്യാറാക്കാമെന്നും മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കുമുള്ള അവകാശങ്ങൾ തനിക്കുമുണ്ടെന്നുമാണ് സജിത്തിന്റെ വാദം. അപേക്ഷ സ്വീകരിച്ച പോലീസ് എന്ത് നടപടിയെടുക്കണമെന്നറിയാതെ പുലിവാല് പിടിച്ച അവസ്ഥയിലാണ്. ഉന്നത പോലീസ് അധികാരികളുമായി ബന്ധപ്പെട്ട ശേഷം ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്നാണ് പോലീസ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. നന്ദി.